ഹായ് മുത്തുമണീസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ബേബി സെറ്റ് അൺബോക്സ് ചെയ്യാനാണ് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞാവയ്ക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്. ഹാപ്പി ബേബി ഗിഫ്റ്റ് പാക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെ എൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഹിമാലയയുടെ പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ ഇത് ഞാനത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത് നമുക്ക് നോക്കട്ടോ. മമ്മ ആൻഡ് ബേബീസ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഇവർ ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തിൽ ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങൾ പ്രൊഡക്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കൂടുതൽ നോക്കുന്നില്ല. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു ബേബി ഷാമ്പു ആണ് കുഞ്ഞിൻ്റെ ഹെയർ വാഷ് ചെയ്യുന്നത്. പിന്നെ ബേബി മസാജ് ഓയിലുണ്ട്. പിന്നെ വൈപ്സ് ഉണ്ട്. ഓക്കെ, ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. വൈപ്സൊക്കെ ഇച്ചിരിക്കേ ഉള്ളൂ. ബേബി സെറ്റല്ലേ. ഓക്കെ, പിന്നെ എന്താണ് ഡയപ്പർ റാഷ് ക്രീമുണ്ട്. നമ്മൾ ഡയപ്പർ യൂസ് ചെയ്യുന്ന സമയത്തിന് റാഷസ് ഒക്കെ വരുമ്പോൾ നമുക്ക് അതിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്രീമാണ്. പിന്നെ എന്താണ് ഒരു ചെറിയൊരു സോപ്പുണ്ട്. പിന്നെ ബേബി ലോഷനുണ്ട്. പിന്നെ എന്താണ് ഫൈനലി ബേബി പൗഡർ. അപ്പോൾ ഇത്ര ഐറ്റംസ് ആയിരുന്നു ഈ പാക്കിലുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബൈ.